മുഴുവൻ തെങ്ങിന്റെ മറ്റേ ഇതിലോട്ട് ഇടാന്ന് പറഞ്ഞു. പക്ഷെ അതെങ്ങനെ സ്റ്റെക്ക് ആകാതെ പുറത്തു തരും. അതിനാണ് ഞങ്ങൾ ശരി എന്ന് പറയുന്ന പോലെ ഞാൻ ഈ മിഷ്യൻ വാങ്ങി തെങ്ങിന്റെ മരലൊക്കെ കുടിച്ചെടുത്തു. പിന്നെ ഇതൊക്കെ പറമ്പിൽ വെറുതെ കിടക്കല്ലേ, ഈ മിഷ്യൻ കൊണ്ട് പിന്നെ എന്താ യൂസ്? എന്തിനാണ് ദിവസമായിട്ട് വെച്ചേക്കണേ? വീഡിയോ കണ്ടില്ലേ? സോ നമ്മൾ ഇന്ന് ഈ വീഡിയോ നോക്കാൻ പോകുന്നത് കൊക്കോ ഷെഡറിലെ ഒരുപാട് ഇൻഫർമേഷൻസിനെ പറ്റിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൊക്കോ ഷെഡറിനെ പറ്റി ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടുകയായിരിക്കും. നമ്മുടെ കൊക്കോ ഷെഡർ മെഷീൻ വാങ്ങിക്കുന്ന എല്ലാവരും സ്റ്റോർ ചെയ്യുന്നാല് ഇപ്പൊ ഞങ്ങൾ ഇത്രയും വില കൊടുത്തൊരു കൊക്കോ ഷെഡർ മെഷീൻ നല്ലതാണ്. പക്ഷേ ഈ ഒരു തെങ്ങിന്റെ മത്ത മാത്രം പൊടിക്കുന്നതിന് എന്തിനാണ് ഇത്ര വലിയ മെഷീൻ എന്നാണ് നമ്മുടെ എന്തെങ്കിലും പറഞ്ഞാല് മൾട്ടി പർപ്പസ് ആണ്. അതുകൊണ്ട് തന്നെ എനിക്ക് കൊക്കോ ഷെഡർ മെഷീനില് തെങ്ങിന്റെ മടല് മാത്രമല്ല വാഴ ഉണ്ടെങ്കിൽ അത് പിടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ അടക്ക പബ്ലിക്ക് ഓലയും അല്ലെങ്കിൽ പാലായി കാണത്തില്ലേ, അന്നൊക്കെ ഈ മെഷീൻ ഇട്ട് ഈസി ആയിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇത് വെറും തെങ്ങിന്റെ മട്ട മാത്രമാണ് പൊടിച്ചെടുക്കുമെന്ന് ചോദിച്ചാൽ അല്ല, തേങ്ങയുടെ തൊണ്ട്, അതുപോലെ നമ്മുടെ ഇളനീക്കുണ്ട്, അതുപോലെ പാള എന്നിവയും നമുക്ക് സൂപ്പർ ആയിട്ട് ഈ ഒരു മെഷീൻ ഇട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ശരി, ഇത്രയും കാര്യങ്ങളൊക്കെ ഈ മെഷീൻ ഒറ്റയ്ക്ക് ചെയ്ത് ചോദിച്ചാൽ അതിന്റെ മെയിൻ റീസൺ നമ്മുടെ മെഷീനിൽ കൊടുത്തിട്ടുള്ള 20 HP സെൽഫ് സ്റ്റാർട്ട് എഞ്ചിനാണ്. സോ ഈ ഒരു മെഷീന്റെ പെർഫോമൻസ് വന്നിട്ട് നിങ്ങളത് വീഡിയോയിൽ കണ്ടാലോ അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എത്രയൊക്കെ പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിനായിട്ട് നിങ്ങൾ നമ്മുടെ എംബേയിൽ ഡയറക്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇവിടെ ഡെമോ കാണിക്കാൻ ഒരു റെഡിയാണ്. രണ്ടാമത്തേത്, മെഷീൻ വാങ്ങാൻ ഞാൻ റെഡിയാണ്. പക്ഷെ മെഷീൻ വാങ്ങിയാലും അത് തള്ളിക്കൊണ്ടിടക്കാൻ ഞാൻ ഒരാളെ വെക്കണം. അതുപോലെ തന്നെ മട്ട വലിച്ചുകൊണ്ട് വന്ന് ഇതിനുള്ളിലിട്ട് ഞാൻ പൊടിക്കണം. അപ്പൊ ഇതൊക്കെ മറ്റുള്ളവരെ ചെയ്യാനാണെങ്കിൽ ഞാനൊരു മെഷീൻ വാങ്ങുന്നതിനേക്കാളും വാങ്ങാതിരിക്കുകയല്ലേ നല്ലത് എന്നാണ് അടുത്ത ചോദ്യം. അതിനെ നമ്മൾ തള്ളിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ഒരു ഹാൻഡി ബാർ കൊത്തിരിക്കില്ല. അതുപോലെ തന്നെ എങ്ങോട്ട് വേണം തിരിക്കാൻ വേണ്ടിയിട്ട് റൊട്ടേറ്റ് ചെയ്യും. ഏതൊരു സ്ഥലത്ത് കയറി ഇറങ്ങാൻ 2 ടയറും. അപ്പൊ ഇത്രയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഈസി ആയിട്ട് നിങ്ങൾക്ക് മറ്റുള്ള സ്ഥലത്ത് തള്ളിക്കൊണ്ട് പോയി ഇത് പൊടിക്കാൻ പറ്റും. മൂന്നാമത് ചോദ്യം എന്താണെന്നറിയോ? തെങ്ങിന്റെ അകത്ത് ഈസി ആയിട്ട് പൊടിക്കും. ഇത് തെങ്ങിന്റെ ഓയിൽ പൊടിക്കൂ. സോ അതിനാണ് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് പൾവറൈസർ അറ്റാച്ച്മെന്റ് കൊടുത്തിട്ടുള്ളത്. ഈ പൾവറൈസർ അറ്റാച്ച്മെന്റ് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ തോപ്പിലുള്ള എന്ത് വേസ്റ്റ് ആയാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. സോ ഈ പൊടിച്ച് കിട്ടുന്ന വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു തോട്ടത്തിൽ വളമായിട്ട് ഉപയോഗിക്കാനും പറ്റുന്നതായിരിക്കും. വലിയ മട്ടയിട്ട് സ്റ്റെക്ക് ആവാൻ ചാൻസ് ഉണ്ടെന്ന് എല്ലാവരും പലവരുടെ കാര്യമാണ്. എന്നാൽ നമ്മുടെ എന്തുകൊണ്ട് അത് ചെയ്യാൻ പറ്റും ഞാൻ പറയൂ. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വന്നിട്ട് ഇതിന് ഈ കൊക്കോ ഷെഡിൽ ഇൻപുട്ട് കൊടുത്തിരിക്കുന്നത് ഒരടിയിലാണ്. അതുകൊണ്ട് തന്നെ ഏത് വയസ്സിലുള്ള മട്ടയും നമുക്ക് ഇത് പൊടിച്ചെടുക്കാൻ പറ്റും. ഇത് നമുക്ക് നേരിട്ട് വന്ന് കാണുമ്പോൾ ഉറപ്പായിട്ട് മനസ്സിലാവും. മാസത്തില് ഒരു തെങ്ങിന് 2 മട്ടയാണ് വീഴുന്നത്. ആ 2 മട്ട നമുക്ക് നമ്മുടെ കൊക്കോ ഷെഡിലെ മെഷീൻ ഇട്ട് ഈസി ആയിട്ട് പൊടിച്ചെടുക്കാം. ഈ കൊക്കോ ഷെഡിലെ മെഷീൻ ഇട്ട് പൊടിച്ച് കഴിഞ്ഞിട്ട് മെഷീൻ വെറുതെ വയ്ക്കാനാണോ പ്ലാൻ? അങ്ങനെ വെറുതെ വയ്ക്കാതെ ഇപ്പൊ നിങ്ങൾക്ക് മാത്രം ആയിരിക്കില്ല സ്ഥലമുള്ളത്, നിങ്ങളുടെ അടുത്തുള്ള ആൾക്കാരുടെ സ്ഥലങ്ങൾ ഉണ്ടാവും. അപ്പൊ അവിടേക്ക് വാടകയ്ക്ക് കൊടുത്ത് ലാഭം ഉണ്ടാക്കാൻ കൊടുക്കും. നിങ്ങൾ ഒരു ബൈക്ക് വാങ്ങാൻ പ്ലാൻ ചെയ്യുക. യൂട്യൂബിലൊക്കെ നിറയെ വീഡിയോസും കാണുന്നുണ്ട്. എന്നാൽ ഷോറൂമിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ മാത്രമേ അതിന്റെ റിയൽ പെർഫോമൻസ് എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കൊക്കോ ഷെഡറും ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കണ്ടാൽ മനസ്സിലാവില്ല, ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ അതിന്റെ റിയൽ പെർഫോമൻസ് എന്ന് മനസ്സിലാകത്തുള്ളൂ. ശരി, ഞാൻ നേരിൽ വരാൻ റെഡിയാണ്. ഇതിന്റെ പ്രൈസ് എന്താ? ഇതിപ്പോ എന്തെങ്കിലും ഓഫർ ഉണ്ടോ? അതാ ഇതിപ്പോ EMI-ലൊക്കെയാണ് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നതിന് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ടീം നിങ്ങൾക്കായിട്ട് താഴെ പറഞ്ഞു തരാൻ റെഡിയാണ്. അപ്പൊ ഒട്ടും ടൈം വേസ്റ്റ് ആക്കാതെ ഇപ്പൊ തന്നെ കോൾ ചെയ്യുക.